ഇതിൻ്റെ ആവശ്യം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളെക്കാൾ ഉപരിയായിട്ട് അനേകരെ അവർ കാണുന്നതാണ്. ഇതിൻ്റെ ബുദ്ധിമുട്ടുകളും ഒക്കെ അവർക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആവശ്യം മനസ്സിലാക്കി ഇന്ന് നമ്മോടൊപ്പം ആയിരിക്കുന്നു. അവരെയും നന്ദിയോടെ ഓർക്കുന്നു. ഒപ്പം നിങ്ങളെല്ലാവരും ഈ ക്യാമ്പിനോട് സഹകരിക്കുവാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിങ്ങളുടെ നല്ല മനസ്സിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിനം ഏറ്റവും അനുഗ്രഹദായകമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. ജോർജ് കുരിശുമൂട്ടിൽ, അതുപോലെ ഈ യോഗത്തിൻ്റെ പ്രധാന അധ്യാപകൻ, ഈ സ്കൂൾ HM വിനു സാറ്, ഈ ലോഗോസ് സ്പീച്ച് ആൻഡ് തെറാപ്പി തൃപ്പൂണിത്തറയുടെ ഡയറക്ടറായ മോളി ഡോക്ടർ, അതുപോലെ ഓഡിയോളജിസ്റ്റ് പ്രിയമുള്ള ജോയ് സാറ്, MBTA പ്രസിഡന്റ്, പ്രിയമുള്ള അധ്യാപകരെ, ഏറെ സ്നേഹമുള്ള നാട്ടുകാരെ, നമുക്കറിയാം പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ, 75 പ്രവർത്തനങ്ങളാണ്. അതിൽ ഏകദേശം തീരാറായി പ്രവർത്തനങ്ങളൊക്കെ. നമ്മളുടെ ജൂബിലിയാണ് അടുത്ത വെള്ളിയാഴ്ച. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ നടന്നു. അതിൽ ഏറ്റവും പ്രയോജനമായിട്ട് ഇപ്പോൾ നമുക്കറിയാം, ഈ നോട്ടീസിൽ തന്നെ കൊടുത്തിരിക്കുന്നത് കാണാം, ക്ഷമിക്കണം, ചെവി അല്പം പതുക്കിയാണ്. അപ്പോൾ നോട്ടീസിൻ്റെ ഏറ്റവും മുകളിൽ എഴുതിയേക്കുന്ന വാചകം അതാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന, ഇവിടെ ക്യാമ്പിൻ്റെ അകത്തിലൂടെ രജിസ്ട്രേഷൻ്റെ സമയത്ത് വന്ന് രജിസ്ട്രേഷന് വേണ്ടി മാതാപിതാക്കളെ കൊണ്ടുവിടാൻ വന്നവർ പറഞ്ഞു, എൻ്റെ ചെവിക്ക് കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ കേൾവി നിർണയ ക്യാമ്പാണിത്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നിങ്ങൾക്കൊക്കെ വരുവാനും അതുപോലെ തന്നെ ഇത്രയും നല്ല സൗകര്യം നമ്മളുടെ നെല്ലിമരത്തെ സംബന്ധിച്ച് നമ്മുടെ നാട്ടുകാർക്ക് നേടിക്കൊടുക്കുവാനും വേണ്ടി ജോയ് സാറ് ഇത്രയും നല്ലൊരു സേവനം ഇവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. അതുപോലെ ഫോണിൻ്റെ ഉപയോഗമാണെങ്കിലും നമുക്കറിയാം, 2 ചെവിയിലും സ്പീക്കറൊക്കെ വെച്ച് നടക്കുന്ന കാലമാണിപ്പോൾ. അപ്പോൾ കേൾവി ഏതാണെങ്കിലും നമുക്കൊക്കെ പതുക്കെയാണ്. അപ്പോൾ ഇങ്ങനെയൊരു സംവിധാനം തൃപ്പൂണിത്തുറ ലോഗോ സ്പീച്ച് ആൻഡ് ഹിയറിംഗ് തെറാപ്പി സെൻ്റർ നമ്മൾക്ക് ഈ സേവനം ഉറപ്പുവരുത്തിയപ്പോൾ അതിൻ്റെ അനുഗ്രഹം നമ്മുടെ നാട്ടുകാർക്ക് തന്നെയാണ്. ഈ അനുഗ്രഹം എല്ലാവരും പ്രയോജനപ്പെടുത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ലോഗോ സ്പീച്ച് ആൻഡ് ഹിയറിംഗ് സെൻറ്റർ തൃപ്പൂണിത്തുറയിൽ നിന്ന് വരുവാണ്. ഞങ്ങളിതുപോലെ പല ക്യാമ്പുകളും കണ്ടക്ട് ചെയ്യാറുണ്ട്. അതിലൊരു ക്യാമ്പായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ സെൻറ്ററിൽ ചെയ്യുന്നത് കേൾവി പരിശോധന. അത് കുഞ്ഞുങ്ങൾക്കും അഡൽട്സിനും ഞങ്ങൾ കേൾവി പരിശോധന അതിൻ്റേതായ രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പോൾ കേൾവി പറയുമ്പോൾ നമ്മൾ 3 തരത്തിലാണ് കേൾവിക്ക് പ്രശ്നങ്ങൾ പറയാം. ഒന്ന്, ഇൻഫെക്ഷൻ മൂലം കേൾവിക്കുറവ് ഉണ്ടാവുക. അത് പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും ആക്സിഡൻറ്റോ പെട്ടെന്ന് കിട്ടുന്ന അടി മൂലം ഉണ്ടാകുന്ന കേൾവിക്കുറവുകൾ. അതൊക്കെ നമുക്ക് മരുന്ന് കഴിക്കുമ്പോൾ അതിനനുസരിച്ച് വ്യത്യാസം ആ കേൾവിക്കുറവുകൾക്ക് വരും. പിന്നെ വരുന്നത് പ്രായമാവുന്നിടത്തോളം ഞരമ്പിന് വീക്കം വന്നിട്ട് വരുന്ന കേൾവിക്കുറവുകൾ. ആ കേൾവിക്കുറവുകൾക്ക് നമ്മൾ സാധാരണ കേൾവി സഹായികളാണ് ഉപയോഗിക്കുന്നത്. അത് വെച്ച് കൊടുക്കാറാണ് പതിവ്. പിന്നെ നമ്മൾ അവിടെ ചെയ്ത് കൊടുക്കുന്ന കുഞ്ഞുങ്ങൾക്ക് തെറപ്പി കൊടുക്കുക. അത് കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, മുതിർന്നവർക്ക് നമ്മൾ തെറപ്പി, സ്പീച്ച് സംസാര വൈകല്യമുള്ള ആൾക്കാർക്ക് നമ്മൾ തെറപ്പി കൊടുക്കുന്നുണ്ട്. മുതിർന്നവർക്കും കൊടുക്കുന്നുണ്ട്, കുഞ്ഞുങ്ങൾക്കും കൊടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് നമ്മുടെ തെറപ്പി സെൻറ്ററിൽ ചെയ്ത് വരുന്നത്. അതുപോലെ നമ്മളിതുപോലെ ക്യാമ്പുകളും കണ്ടക്ട് ചെയ്ത് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. ഞങ്ങളിവിടെ ക്യാമ്പിന് ക്ഷണിച്ച എല്ലാവർക്കും നന്ദി പറയും. താങ്ക് യു. അതിനൊരു സന്തോഷമുള്ളത്, നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിനോടനുബന്ധിച്ച് കുറേ കർമ്മപന്തികളിൽ ഇങ്ങനെ 3-4 ക്യാമ്പുകൾ ഇട്ടാൽ നമ്മുടെ ഈ പരിസരത്തുള്ള ആളുകൾക്ക് അതേറെ സഹായകരമാക്കുവാനായിട്ട് മാനേജ്മെൻറ്റും HM എടുത്തിരിക്കുന്ന ആ ഒരു എഫർട്ട് ഏറ്റവും അനുകരണീയമാണ്. അവർ ഞാൻ പ്രത്യേകിച്ച് ഇതിനുകൂടി ഒരു സമ്മതം ആ നല്ലതാണെന്ന് പറഞ്ഞ് നമുക്ക് തന്ന അവരെ പ്രത്യേകിച്ച് അത് അഭിനന്ദിക്കുന്നു. നമുക്കറിയാം, വൈകല്യങ്ങൾ, ശാരീരിക വൈകല്യങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ നമ്മളെല്ലാം അത് നേരത്തെ മുതൽ കണ്ടുപിടിച്ച് നേരത്തെ മനസ്സിലാക്കുവാൻ നമുക്ക് അതിൽ നിന്ന് ഒരു പരിധിവരെ മുക്തി നേടാൻ പറ്റും. മിക്കപ്പോഴും എനിക്ക് കുഴപ്പമില്ല, ഒന്നിനും കുഴപ്പമില്ല. എവിടെയെങ്കിലും പെട്ടെന്ന് ഇട്ട് വീണ് കഴിയുമ്പോഴാണ്, നമ്മൾ ചെന്ന് കഴിയുമ്പോഴാണ് ഇതിൻ്റെ കുറവ്, അതിൻ്റെ കുറവ്, അങ്ങനെ പലതും. നമ്മളെ സംബന്ധിച്ച് കേൾവി ഒരു വൈകല്യമാണ്. കണ്ണിൻ്റെ അത്രയും പ്രാധാന്യം തന്നെയാണ് ചെവിക്കുന്നത്. കാരണം പലപ്പോഴും കേൾക്കാൻ നമ്മളൊരു ഇച്ചിരി ഏജ് ആയി കഴിയുമ്പോൾ എന്തോ എന്ന് വെച്ച് കൈ ഇങ്ങനെ കാണിച്ചിട്ട് എന്തോ ഒന്നുകൂടി പറയാമോ എന്ന് പറയും. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഇവർ അപ്രോച്ച് ചെയ്തപ്പോൾ എനിക്കിങ്ങനെ ഞാനീ റെക്കോഴ്സുമായി ബന്ധമുള്ളതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് കിട്ടും. അപ്പം നമ്മൾ ഇത് കോതമംഗലത്തും ഒന്നുതന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിരുന്നതാണ്. അത് നമ്മൾ ഇവിടെ ഈ സമയത്തിന് ഏറ്റവും പറ്റിയ സമയമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇങ്ങനൊരു ക്യാമ്പ് കണ്ടക്ട് ചെയ്തത്. തീർച്ചയായിട്ടും
നേരത്തെ കണ്ടുപിടിച്ച് നേരത്തെ തന്നെ അതിനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്താൽ നമുക്ക് ഒരു പരിധിയിൽ നമുക്ക് ഒരു സുഖകരമായ ജീവിതം കൊണ്ടുപോകാൻ പറ്റും. എന്തായാലും ഈ ജൂബിലിയോടനുബന്ധിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റിയത് ദൈവത്തിൻ്റെ ശബ്ദാവിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. അത് ഇതിനെ ഉപകാരപ്പെടുത്താനായിട്ട് ഇന്ന് വന്നിട്ട് ചേർന്ന് എല്ലാവരെയും ഞാൻ അനുമോദിക്കുന്നു. പ്രത്യേകിച്ച് എറണാകുളത്ത് നിന്ന് നമുക്കറിയാം ആഴ്ചകൾ തിരക്കില്ല. തന്നെയല്ല ഇവരെ ആഴ്ചയിൽ 6 ദിവസവും ജോലി ചെയ്യുന്ന, പിന്നെ ഒരു ദിവസം എല്ലാവരും പറഞ്ഞ പോലെ ടീച്ചേഴ്സാണെങ്കിലും മറ്റു ഉദ്യോഗസ്ഥരാണെങ്കിലും ഒരു ദിവസം ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി എന്നാൽ അവർ അതിൽ നിന്ന് മാറ്റി ഈ ഒരു സേവനം അത് ഇതിലൂടെ വർത്താനായിട്ട് വന്ന പ്രത്യേകിച്ച് മായയും മറിയത്തെയും ഞാൻ സ്കൂളിന് വേണ്ടിയിട്ട് കൂടി ഓരോരുത്തരും പേരിൽ അനുമോദിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഈ കാണുമ്പോൾ കൂടുതൽ പ്രയോജനപ്രദമാകാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. താങ്ക് യു.